The topic we are going to discuss today is multi-stage centrifugal pumps. If a centrifugal pump consists of two or more impellers, then the pump is called a multi-stage centrifugal pump. The impellers may be mounted on the same shaft or on different shafts. നമ്മൾ ഇത്രയും നാൾ പഠിച്ച സെൻട്രിഫ്യൂഗൽ പമ്പ് എന്നൊക്കെ പറയുന്നത് അതിൻ്റെ അകത്ത് ഒറ്റ ഇമ്പലർ മാത്രമേ ഉള്ളൂ. അത്തരത്തിലുള്ള പമ്പുകളെ നമ്മൾ വിളിക്കുക സിംഗിൾ സ്റ്റേജ് സെൻട്രിഫ്യൂഗൽ പമ്പ് എന്നാണ് പറയുക. ഒറ്റ ഇമ്പലറുള്ള സെൻട്രിഫ്യൂഗൽ പമ്പുകളേനെ നമ്മൾ വിളിക്കുന്ന പേരാണ് സിംഗിൾ സ്റ്റേജ് സെൻട്രിഫ്യൂഗൽ പമ്പ് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് മൾട്ടി സ്റ്റേജ് സെൻട്രിഫ്യൂഗൽ പമ്പുകളാണ്. അതായത് ഇതിനകത്ത് ഒന്നിൽ കൂടുതൽ ഇമ്പലറുകൾ ഉണ്ടാവും. ഒന്നാമത് നമുക്ക് അറിയേണ്ട കാര്യം എന്ന് പറയുന്നതാണ് ഒരു മൾട്ടി സ്റ്റേജ് സെൻട്രിഫ്യൂഗൽ പമ്പ് എന്ന് പറയുന്ന കാര്യത്തിനകത്ത് ഒന്നിൽ കൂടുതൽ ഇമ്പലറുകൾ ഉണ്ടാവും. ഇനി ഈ ഇമ്പലറുകൾ മൗണ്ട് ചെയ്തേക്കുന്നത് ഒന്നുകിൽ സെയിം ഷാഫ്റ്റുമ്പോൾ തന്നെയാവും, അല്ലാന്നുണ്ടെങ്കിൽ ഡിഫറെൻറ്റ് ഷാഫ്റ്റുകളുടെ മീതി ആയിരിക്കും ഈ ഇമ്പലേഴ്സിൻ്റെ മൗണ്ട് ചെയ്തിട്ടുണ്ടാവുക. ഓക്കെ, ഈ മൾട്ടി സ്റ്റേജ് പമ്പുകൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ഇമ്പോർട്ടൻറ്റ് ഫംഗ്ഷൻസാണ് വേണ്ടി വരുന്നത് നമ്മൾ ഈ മൾട്ടി സ്റ്റേജ് പമ്പുകൾ ഉപയോഗിക്കുന്നത്. ഒന്നാമത്തെയാണ് ടു പ്രൊഡ്യൂസ് ഹൈ ഹെഡ്, അതേപോലെ രണ്ടാമത്തെയാണ് ടു ഡിസ്ചാർജ് എ ലാർജ് ക്വാണ്ടിറ്റി ഓഫ് ലിക്വിഡ്. അങ്ങനെ രണ്ട് ഫംഗ്ഷൻസിന് വേണ്ടിയാണ് നമ്മൾ മൾട്ടി സ്റ്റേജ് പമ്പുകൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഈ രണ്ട് പർപ്പസുകൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. If a high head is to be developed, then the impellers are connected in series. And for discharging large quantity of liquid, then the pumps are connected in parallel. നമ്മൾ പണ്ട് ഇലക്ട്രിക്കൽ സബ്ജക്റ്റിലേ പഠിച്ചപ്പോൾ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടാവും നമ്മുടെ റെസിസ്റ്ററുകളുടെ സീരീസ് ആയിട്ടും പാരലൽ ആയിട്ടുള്ള കണക്ഷൻ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഏകദേശം സിമിലർ ആണ്. റെസിസ്റ്ററുകൾക്ക് പകരം നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഇമ്പല്ലേഴ്സ് ആണ് നമ്മുടെ ഇവിടെ ഉപയോഗിക്കുന്നത്. ഇമ്പല്ലേഴ്സിനെ നമ്മൾ സീരീസ് ആയിട്ടും പാരലൽ ആയിട്ടും കണക്ട് ചെയ്യണം. അപ്പോൾ സീരീസ് ആയിട്ട് കണക്കുമ്പോൾ നമുക്കൊരു പർട്ടിക്കുലർ പ്രോപ്പർട്ടി കിട്ടും, പാരലായിട്ട് കണക്ട് ചെയ്യുമ്പോൾ വേറെ തരത്തിലുള്ള പ്രോപ്പർട്ടി കിട്ടും. ഇനി അതെന്തൊക്കെയാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്? സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുമ്പോഴും അതുപോലെ പാരലായിട്ടൊക്കെ നമ്മളിതിനെ അറേഞ്ച് ചെയ്യുമ്പോൾ എന്തൊക്കെ അഡ്വാൻറ്റേജാണ് കിട്ടണം എന്നുള്ളതാണ് വരുന്നത്. നമുക്ക് ആദ്യമായിട്ട് നോക്കണ്ടത് എൻ്റെ അകത്ത് ഒന്നാമത്തതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഹൈ ഹെഡ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഇമ്പലേഴ്സിനെ സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുന്നത്. അതേപോലെ ഡിസ്ചാർജ് കൂട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് ഇമ്പലറുകളിനെ നമ്മൾ പാരലായിട്ട് കണക്ട് ചെയ്യണം. അതിൽ ഒന്നാമത്തേനും നമുക്ക് പഠിക്കാനുള്ളത് മൾട്ടി സ്റ്റേജ് സെൻട്രിഫ്യൂഗൽ പമ്പ്സ് ഫോർ ഹൈ ഹെഡ്. ഹെഡ് കൂട്ടാൻ വേണ്ടി എങ്ങനെ കണക്ട് ചെയ്യുക? നമ്മൾ ഓൾറെഡി നമ്മൾ ഡിസ്കസ് പറഞ്ഞു കഴിഞ്ഞു ഹെഡ് കൂട്ടാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യുന്നത്? ദ ഇമ്പല്ലേഴ്സ് ആർ മൗണ്ടഡ് ഇൻ സീരീസ്. സീരീസ് ആയിട്ടാണ് നമ്മൾ ഹെഡ് നമ്മുടെ ഇമ്പല്ലേഴ്സിനെ മൗണ്ട് ചെയ്യുന്നത്. ഓക്കെ, നമ്മളിതിൻ്റെ അകത്ത് ഫിഗറിൽ എക്സാമ്പിൾ കാണിച്ചിട്ടുണ്ട്. എന്താണ് കാണിച്ചത്? രണ്ട് ഇമ്പല്ലറുകളാണ് കാണിച്ചിരിക്കുന്നത്. രണ്ട് ഇമ്പല്ലറുകളാണ് ഇതിൻ്റെ അകത്ത് കാണിച്ചേക്കുന്നത്. ഇമ്പല്ലറും കേസിംഗും ആയിട്ടുള്ള രണ്ടെണ്ണമാണ് നമ്മളിതിൻ്റെ അകത്ത് കാണിച്ചേക്കുന്നത്. ഇതിപ്പോൾ രണ്ടെണ്ണം ഒരു മൂന്നാവാം നാലാവാം എൻ നമ്പർ വേണമെങ്കിലാവാം. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത് ഹെഡിനെ മാക്സിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ സീരീസ് ആയിട്ട് നമ്മൾ ഇമ്പലറുകളിലെ കണക്ട് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ അകത്ത് തന്നെ നമ്മൾ ഒന്നാമത്തെ ഇമ്പലർ എടുക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ഇമ്പലർ എന്ന് പറയുന്നത് ഇതാണ്, രണ്ടാമത്തെ ഇമ്പലർ എന്ന് പറയുന്നത് ഇമ്പലർ കേസിംഗ് അറേഞ്ച്മെൻ്റ് രണ്ടാമത്തെ ഈ കാണുന്നത്. ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്ന പരിപാടി എന്ന് പറയുന്നത് ഒന്നാമത്തെ ഇമ്പലറിൻ്റെ സക്ഷൻ പോർട്ടാണ് ഈ കാണുന്നത്. ഈ ഭാഗമാണ് സക്ഷൻ പോർട്ട് എന്ന് പറയുന്നത്, ഔട്ട്ലെറ്റ് പോർട്ട് വരുന്നത്. ഓക്കെ, ഔട്ട്ലെറ്റ് പോർട്ട് രണ്ട് സൈഡിലേക്ക് വരുന്നത് രണ്ടെണ്ണമാണ് ഔട്ട്ലെറ്റ് പോർട്ട് എന്ന് പറയുന്നത്. അതേപോലെ രണ്ടാമത്തെ ഇമ്പലറിൻ്റെ ഇൻലെറ്റ് പോർട്ട് ഇതാണ്, രണ്ടാമത്തെ ഇൻലെറ്റ് എന്ന് പറയുമ്പോൾ രണ്ടാമത്തെ ഇമ്പലറിൻ്റെ ഔട്ട്ലെറ്റ് പോർട്ട്. ഓക്കെ, ഇതിൻ്റെ അകത്ത് അറേഞ്ച്മെൻറ്റ് എന്ന് പറയുന്നെങ്കിൽ നമ്മൾ ഒന്നാമത്തെ ഇമ്പലറിൻ്റെ ഔട്ട്ലെറ്റ് പോർട്ടിന് എടുത്തിട്ട് നേരെ പൈപ്പ് വെച്ച് നമ്മൾ രണ്ടാമത്തെ ഇമ്പലറിൻ്റെ ഇൻലെറ്റ് പോർട്ടിലേക്ക് കണക്ട് ചെയ്തേക്കാണ്. കണ്ടില്ലേ, ഇവിടെ ഈ ഔട്ട്ലെറ്റ് പോർട്ടിന് എടുത്തിട്ട് നേരെ രണ്ടാമത്തെ ഇമ്പലറിൻ്റെ ഇൻലെറ്റ് പോർട്ടിലേക്ക് കൊണ്ടേക്കണം. ഇവിടെ ഏതാ ഒന്നാമത്തെ ഇമ്പലറിൻ്റെ ഔട്ട്ലെറ്റ് പോർട്ടിന് എടുത്തിട്ട് നേരെ രണ്ടാമത്തെ ഇമ്പലറിൻ്റെ ഇൻലെറ്റ് പോർട്ടിലേക്ക് കണക്ട് ചെയ്തേക്കാണ്. ഈ രണ്ടാമത്തേൻ്റെ ഇപ്പുറത്ത് മൂന്നാമത്തെ ഇമ്പലർ പറയുന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക? രണ്ടാമത്തേൻ്റെ ഔട്ട്ലെറ്റ് പോർട്ടിന് എടുത്തിട്ട് മൂന്നാമത്തേനെ ഇൻലെറ്റിലേക്ക് കൊടുക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഓരോ സ്റ്റെപ്പ് കഴിയുന്നതോറും ഒറ്റ ഇമ്പലറിലൊക്കെ നമ്മൾ അതിനെ സിംഗിൾ സ്റ്റേജ് എന്ന് വിളിക്കുന്നു. രണ്ട് ഇമ്പലർ ആകുമ്പോൾ എന്തായി? ടു സ്റ്റേജ് പമ്പായി. മൂന്ന് ഇമ്പലറിനെങ്കിൽ ത്രീ സ്റ്റേജ് ആയി. ഇത്തരം പമ്പുകളിലാണ് നമ്മൾ മൾട്ടി സ്റ്റേജ് സെൻട്രിഫ്യൂഗൽ പമ്പ്സ് കണക്റ്റിംഗ് സീരീസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതിൻ്റെ ഈ പറഞ്ഞ കാര്യം തന്നെ അടുത്ത സ്ലൈഡിൽ ഇതിൻ്റെ അകത്ത് എക്സ്പ്ലെയിൻ ചെയ്തേക്കാണ്. ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ ഹെഡ് ഇൻക്രീസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ അകത്ത് ടോട്ടൽ ഹെഡ് ഡെവലപ്പിന് വേണ്ടിയിട്ടൊരു ഇക്വേഷൻ ഇവിടെ എഴുതി വെച്ചേക്കാണ്. നമ്മൾ സാധാരണ സെൻട്രിഫ്യൂഗൽ പമ്പിൻ്റെ ഒക്കെ ഹെഡ് നമ്മൾ ഇങ്ങനെ റെപ്രസെൻ്റ് ചെയ്യുന്നത്, സിംഗിൾ സ്റ്റേജ് പമ്പുകളിലൊക്കെ ഹെഡിനെ റെപ്രസെൻ്റ് ചെയ്യുന്നത് എച്ച് എം എന്ന് വെച്ചിട്ടുണ്ട്, മാനോമെട്രിക് ഹെഡ്. എച്ച് എം എന്ന് വെച്ചിട്ടുണ്ട് നമ്മൾ ഹെഡ് ഡെവലപ്ഡ് ബൈ ദ ഇമ്പലർ നമ്മൾ കാണിക്കുന്നത്. ഓക്കെ, ഇത് ഒറ്റ സ്റ്റേജ് പമ്പിനാണ് എച്ച് എം വരുന്നത്. ഇവിടെ എന്ന് പറഞ്ഞെങ്കിൽ എത്ര സ്റ്റേജ് ഉള്ളത്, അപ്പോൾ അതിനനുസരിച്ച് അത്രയും നമ്പർ കൊണ്ട് നമ്മളിതിനെ മൾട്ടിപ്ലൈ ചെയ്യുകയാണ്. ഇപ്പോൾ സിംഗിൾ സ്റ്റേജ് ആകുമ്പോൾ വൺ ഇൻറ്റു എച്ച് എം, ഡബിൾ സ്റ്റേജ് ആകുമ്പോൾ എന്തായി ടു സ്റ്റേജ് പമ്പ് ആകുമ്പോൾ ടു ഇൻറ്റു എച്ച് എം. അപ്പോൾ ഇക്വേഷൻ വരുന്നത് അപ്പോൾ ജനറലൈസ്ഡ് ഇക്വേഷൻ എന്ന് വരുന്നത് ടോട്ടലായിട്ടുള്ളത് എൻ ഇൻറ്റു എച്ച് എം, ടോട്ടലായിട്ട് ഈസ് ഈക്വൽ ടു എൻ ഇൻറ്റു എച്ച് എം.
അതേപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞെങ്കിൽ ഇങ്ങനത്തെ സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞെങ്കിൽ ഇതിന്റെ ഹെഡ് എന്ന് സോറി ഡിസ്ചാർജ് എന്ന് പറയുന്നത് എപ്പോഴും കോൺസ്റ്റന്റ് ആയിരിക്കും. ഹെഡ് ആണ് കൂടുക, ഹെഡ് എന്ന് പറയുന്നത് കൂടി കൂടി വരും, ഡിസ്ചാർജ് എന്ന് പറയുന്നത് എപ്പോഴും അത് കോൺസ്റ്റന്റ് ആയിരിക്കും. കാരണം എല്ലാ പമ്പിനും സീരീസ് ആയിട്ട് കണക്ട് ചെയ്തേക്കണം. അപ്പൊ ഹെഡ് എന്ന് പറയുന്നത് ഒന്നാമത്തെ അകത്ത് ഔട്ട്പുട്ട് ആണ്, രണ്ടാമത്തെ അകത്ത് ഇൻപുട്ട് ആയിട്ട് കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പൊ എന്ന് പറഞ്ഞെങ്കിൽ ഡിസ്ചാർജ് എന്ന് പറയുന്നത് എപ്പോഴും കോൺസ്റ്റന്റ് ആകും, വരിക ഹെഡ് കൂടും. ഇനി രണ്ടാമത്തെ ടൈപ്പാണ് മൾട്ടിസ്റ്റേജ് സെൻട്രിഫ്യൂഗൽ പമ്പ്സ് ഫോർ ഹൈ ഡിസ്ചാർജ്. ഈ ഹൈ ഡിസ്ചാർജ് കിട്ടാൻ വേണ്ടി നമ്മൾ ഇതിനെ കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? പമ്പ്സ് ആർ കണക്റ്റഡ് ഇൻ പാരലലായിട്ടാണ് കണക്ട് ചെയ്തേക്കുന്നത്. നമുക്ക് ഇവിടെ നോക്കി നോക്കിയേ, ഇംബലർ കേസിംഗ് അറേഞ്ച്മെന്റ് കാണുന്നത് രണ്ട് ഇംബലർ കേസിംഗ് അറേഞ്ച്മെന്റുകളാണ്, രണ്ട് പമ്പുകളാണ് പാരലായിട്ടാണ് നമ്മളിവിടെ കണക്ട് ചെയ്തേക്കുന്നത്. ഓക്കെ, രണ്ട് ഇംബലേഴ്സും കണക്ട് ചെയ്തത് എങ്ങനെയാണ്? ഡിഫറെന്റ് ഷാഫ്റ്റുകളുടെ മീതിയാണ് കണക്ട് ചെയ്തേക്കുന്നത്. ഓക്കെ, ഒന്നാമത്തെ പമ്പിന്റെ ഇൻലെറ്റ്, രണ്ടാമത്തെ പമ്പിന്റെ ഇൻലെറ്റ്, ഒന്നാമത്തെ പമ്പിന്റെ ഔട്ട്ലെറ്റ്, രണ്ടാമത്തെ പമ്പിന്റെ ഔട്ട്ലെറ്റ്. ഈ രണ്ട് പമ്പുകളിലും ഔട്ട്ലെറ്റിന് കോമൺ ആയിട്ട് ഒരു പൈപ്പിന്റെ അകത്തേക്ക് കണക്ട് ചെയ്തേക്കാണ്. ഓക്കെ, ഒരു കോമൺ പൈപ്പ് ഇതൊക്കെ കാണിച്ചിട്ടുണ്ട്, കോമൺ പൈപ്പ്. ഈ കോമൺ പൈപ്പിന്റെ അകത്തേക്ക് രണ്ട് പമ്പിന്റെ ഔട്ട്ലെറ്റുകളെ കണക്ട് ചെയ്തേക്കാണ്. അപ്പൊ ഇതിന്റെ റിസൾട്ട് എന്തായിരിക്കും? ഒന്നാമത്തെ പമ്പിന് ഡിസ്ചാർജ് പറയുന്നത് Q1 ആണ്, രണ്ടാമത്തെ പമ്പിന് ഡിസ്ചാർജ് പറയുന്നത് Q2 ആണെന്നുണ്ടെങ്കിൽ ഇതിന്റെ അകത്തേക്കുള്ള ടോട്ടൽ ഡിസ്ചാർജ് എന്താകും? Q1 + Q2 ആവും. ഓക്കെ, ഈ രണ്ട് പമ്പും സെയിം ഒരേപോലത്തെ പമ്പ് ആണെന്നുണ്ടെങ്കിൽ ക്യൂ എന്ന് പറയാ Q2 വരും, Q + Q2 വരും. ഓക്കെ, ഇതിന്റെ അകത്ത് രണ്ടും Q1 ഉം Q2 ഉം മറ്റും നമ്മൾ റെപ്രസെന്റ് ചെയ്തത് കൊണ്ട് ഇതിന്റെ ടോട്ടൽ ഡിസ്ചാർജ് പറയുന്നത് Q1 + Q2 വരും. ഇതാണ് ഇപ്പൊ ഇതിന്റെ അകത്ത് കാണിച്ചേക്കുന്നത്. ടോട്ടൽ ഡിസ്ചാർജ് എന്ന് പറയുന്നത് N×Q. ഓക്കെ, എത്ര ഇതിന്റെ അതേപോലെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അകത്ത് ഹെഡ് എന്ന് പറഞ്ഞിട്ട് എപ്പോഴും കോൺസ്റ്റന്റ് ആവും, കാരണം എല്ലാതും ഇൻഡിപെൻഡന്റ് പമ്പാണ്. ഈ പമ്പുകളിലൊക്കെ ഹെഡ് എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ആണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇതിന്റെ അകത്ത് ഹെഡ് എന്ന് പറയുന്നത് എപ്പോഴും കോൺസ്റ്റന്റ് ആവും, വരിക ഡിസ്ചാർജ് കൂടി വരും. ഓക്കെ, അപ്പൊ ടോട്ടൽ ഡിസ്ചാർജ് ഇക്വേഷൻ ആണ് N×Q. ക്യൂ എന്ന് പറയുന്നത് ഡിസ്ചാർജ് ഫ്രോം വൺ പമ്പ്. ഓക്കെ, എൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്പർ ഓഫ് പമ്പ്സ് അല്ലെങ്കിൽ നമ്പർ ഓഫ് ഇംബെല്ലേഴ്സ്. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് പറയുന്നത് ഒരു പ്രോബ്ലം ആണ് ഇതിന്റെ. ഓക്കെ, പ്രോബ്ലം വരുന്ന ത്രീ സ്റ്റേജ് സെൻട്രിഫ്യൂഗൽ പമ്പ്. ത്രീ സ്റ്റേജ് എന്ന് പറയുന്നത് അതായത് സ്മോൾ എൻ എന്ന് പറയുന്നത് നമ്പർ ഓഫ് സ്റ്റേജ് ആണ്, സ്മോൾ എൻ എന്ന് പറയുന്ന പ്രശ്നം ചെയ്യുന്നത് നമ്പർ ഓഫ് സ്റ്റേജ് എന്ന് പറയുന്നത് 3 ആണ്. ഹാസ് ഇംബെല്ലേഴ്സ് 40 സെന്റിമീറ്റർ ഡയാമീറ്റർ. ഡയാമീറ്റർ പറഞ്ഞിട്ട് 40 സെന്റിമീറ്റർ ഡയാമീറ്റർ ആൻഡ് 2 സെന്റിമീറ്റർ വൈഡ് അറ്റ് ഔട്ട്ലെറ്റ്. ഔട്ട്ലെറ്റിലുള്ള അതിന്റെ ഡയാമീറ്ററും അതേപോലെ അതിന്റെ വിഡ്ത്തും ആണ് പറയുന്നത്. ഡയാമീറ്റർ എന്ന് പറയുന്നത് 40 സെന്റിമീറ്റർ, ഡി2 എന്ന് പറയുന്നത് 40 സെന്റിമീറ്റർ, വിഡ്ത്ത് എന്ന് പറയുന്നത് 2 സെന്റിമീറ്റർ. ഓക്കെ, അതേപോലെ പിന്നെ പറഞ്ഞേക്കാണ് ദ വെയിൻസ് ആർ കർവ്ഡ് ബാക്ക് അറ്റ് ദ ഔട്ട്ലെറ്റ് അറ്റ് 45 ഡിഗ്രി. ഔട്ട്ലെറ്റിൽ വരുന്ന അതിന്റെ വെയിൻ ആംഗിൾ എന്ന് പറയുന്നതാണ് 45 ഡിഗ്രി. അപ്പൊ എന്താണ് ഫൈ എന്ന് പറയുന്നത്? 45 ഡിഗ്രി ആണ് വരുന്നത്. ആൻഡ് റെഡ്യൂസ് സർക്കംഫറൻഷ്യൽ ഏരിയ ബൈ 10%. സർക്കംഫറൻഷ്യൽ ഏരിയ 10% കുറയാണ്. ഓക്കെ, സർക്കംഫറൻഷ്യൽ ഏരിയയിൽ ഇപ്പൊ 10% കുറവുണ്ടാകുന്നത്, അതായത് ഇഫക്റ്റീവ് ആയിട്ട് നമ്മൾ സർക്കംഫറൻഷ്യൽ ഏരിയ ഇപ്പോൾ 90% ആയിരിക്കും സർക്കംഫറൻഷ്യൽ ഏരിയ നമുക്ക് കിട്ടുന്നത്. അതിനോട് കാണിച്ചേക്കുന്നത് റിഡക്ഷൻ ഇൻ ഏരിയ അറ്റ് ഔട്ട്ലെറ്റ് 10%, 0.1. അപ്പൊ നമുക്ക് ഇഫക്റ്റീവ് ആയിട്ട് കിട്ടുന്ന ഏരിയ ഓഫ് അറ്റ് ഔട്ട്ലെറ്റ് എന്തായിരിക്കും? 90% ഓഫ് എന്താണ് വരുന്നത്? ഏരിയ ഓഫ് അറ്റ് ഔട്ട്ലെറ്റ്. ഏരിയ അറ്റ് ഔട്ട്ലെറ്റ് എന്ന് പറഞ്ഞ ഇക്വേഷൻ വരും നമുക്കറിയാം, π D2 B2. അപ്പൊ 0.9 × π D2 B2 വരും, നമ്മളത് കാൽക്കുലേറ്റ് ചെയ്തേക്കാണ്. ഓക്കെ, അതേപോലെ പിന്നെ നമുക്ക് തന്നേക്കുന്നതാണ് മാനോമെട്രിക് എഫിഷ്യൻസിസ് 90%. അതിനെ കാണിച്ചേക്കുന്നത് 90% 0.9 വരും. ഓവർ എഫിഷ്യൻസി 80%. ഡിറ്റർമിൻ ദ ഹെഡ് ജനറേറ്റഡ് ബൈ ദ പമ്പ്. ഒന്നാമത്തെ നമുക്ക് കാണേണ്ട കാര്യം എന്ന് പറയുന്നത് ഡിറ്റർമിൻ ദ ഹെഡ് ജനറേറ്റഡ് ബൈ ദ പമ്പ്, അതായത് ത്രീ സ്റ്റേജ് പമ്പാണ്. അപ്പൊ ത്രീ സ്റ്റേജ് പമ്പ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ടോട്ടൽ ഹെഡ് റണ്ണിങ് അറ്റ് 1000 RPM, എൻ എന്ന് പറഞ്ഞാൽ 1000 RPM ആണ്. ഡെലിവറിങ് 50 liters per second, ഡിസ്ചാർജ് എന്ന് പറയുന്നത് 50 liters per second ആണ്. ഓക്കെ, ഇങ്ങനെയുള്ള ഒരു പമ്പിന്റെ ടോട്ടൽ ഹെഡ് ജനറേറ്റഡ് കാണണം. അതുപോലെ തന്നെ വാട്ട് ഷുഡ് ബി ദ ഷാഫ്റ്റ് ഹോഴ്സ് പവർ, ഷാഫ്റ്റ് പവറും നമുക്ക് കിട്ടണം അതേപോലെ തന്നെ. ഓക്കെ, ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ അപ്പൊ കാണാനുള്ളത് ടോട്ടൽ ഹെഡും ഷാഫ്റ്റ് പവറും. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെലോസിറ്റി ഓഫ് ഫ്ലോ അറ്റ് ഔട്ട്ലെറ്റ് കാണണം. വെലോസിറ്റി ഓഫ് ഫ്ലോ ഔട്ട്ലെറ്റ് കാണണമെന്നുണ്ടെങ്കിൽ ഡിസ്ചാർജ് ബൈ ഏരിയ ഓഫ് ഫ്ലോ ആണ്. നമുക്ക് വെലോസിറ്റി ഡിസ്ചാർജിന് ഇക്വേഷൻ നമുക്ക് അറിയാം π D2 × VF ആണ്. ഔട്ട്ലെറ്റിലാകുമ്പോൾ π D2 × VF2 ആണ് വരെ ഡിസ്ചാർജ് Q=. ഓക്കെ, അപ്പൊ അതിന്റെ അകത്തുനിന്ന് എടുത്തേക്ക് കാണുന്നത് നമ്മൾ ഏരിയ നെറ്റ് ഏരിയ ഓഫ് ഫ്ലോ ഇഫക്റ്റീവ് ഏരിയ ഫ്ലോ നമ്മൾ തൊട്ട് മുമ്പത്തെ സ്ലൈഡിൽ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇഫക്റ്റീവ് ഏരിയ ഫ്ലോ 0.02262 എന്നിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഡിസ്ചാർജും നമുക്ക് അവിടെ തന്നിട്ടുണ്ട്, ഡിസ്ചാർജും തന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ റേഷ്യോ വേണമെങ്കിൽ നമുക്ക് വെലോസിറ്റി ഓഫ് ഫ്ലോ അറ്റ് ഔട്ട്ലെറ്റ് കിട്ടും. അതേപോലെ പിന്നെ U2 വേണമാണ്, വെലോസിറ്റി ഓഫ് ദ വെയിനറ്റ് ഔട്ട്ലെറ്റ് U2 വേണമെന്ന് π D2 N/60 നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ കിട്ടി 20.94. ഇനി അതിനുശേഷം വെലോസിറ്റി ട്രയാംഗിൾ, ഇതിന്റെ അകത്ത് വരുന്ന വെലോസിറ്റി ട്രയാംഗിൾ അത് സെൻട്രിഫ്യൂഗൽ പമ്പ് തന്നെയാണ്. അപ്പൊ സെൻട്രിഫ്യൂഗൽ പമ്പിന്റെ അകത്തുള്ള വെലോസിറ്റി ട്രയാംഗിൾ തന്നെയാണ് ഇതിന്റെ അകത്ത് വരുന്നത്. ഇതിന്റെ അകത്ത് നമുക്ക് ടാൻ ഫൈ ഇക്വേഷൻ നമുക്ക് അറിയാം.
tan phi equal to Vf2 divided by U2 minus Vw2. അതിന്റെ അകത്ത് നമ്മൾ ഉദ്ദേശം എന്ന് പറയുന്നത് ഫൈ നമുക്ക് തന്നിട്ടുണ്ട്, മെയിൻ ആംഗിൾ ക്യാൽക്കുലേറ്റ് തന്നിട്ടുണ്ട്, 45 ഡിഗ്രി തന്നിട്ടുണ്ട്. വി എഫ് ടു നമ്മുടെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചേക്കണു, യു ടു വരെ നമ്മൾ കാൽക്കുലേറ്റ് വെച്ചിട്ടുണ്ട്. ഇതിന്റെ അകത്ത് വി ഡബ്ല്യു ടു കാണലാണ്, വി ഡബ്ല്യു ടു അങ്ങനെ ഇതിന്റെ അകത്ത് നമ്മൾ കാണാണ് കണക്കാണ്ട്. അപ്പൊ നമുക്ക് 18.73 മീറ്റർ സെക്കൻഡ് കിട്ടി. ഇനി അടുത്ത് നമുക്ക് ഇതിന്റെ അകത്ത് തന്നിട്ട് മാനോമെട്രിക് എഫിഷ്യൻസി തന്നിട്ട് 90% ആണ്, 0.9 ആണ് മാനോമെട്രിക് എഫിഷ്യൻസി വരുന്നത്. മാനോമെട്രിക് എഫിഷ്യൻസിയുടെ ഇക്വേഷൻ ആണ് ജി എച്ച് എം ഡിവൈഡഡ് ബൈ വി ഡബ്ല്യു ടു യു ടു എന്ന് വരുന്നത്. ഓക്കെ, അതിന്റെ അകത്ത് നിന്ന് ഹെഡ് കാണണം, എച്ച് എം കാണണം. എച്ച് എം എന്ന് പറയുന്നത് എന്താണ്, ഒറ്റ ഇമ്പല്ലറിന്ന് കിട്ടുന്ന ഹെഡാണ് ഈ എച്ച് എം എന്ന് പറഞ്ഞ് കാണുന്നത്. എച്ച് എം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടി 35.98 ആണ് നമുക്ക് ഹെഡ് കിട്ടുന്നത്, ഇതൊരു ഇമ്പല്ലറിന്ന് കിട്ടുന്നത്. അതേപോലെ നമ്മുടെ എന്ന് പറഞ്ഞാൽ തന്നെ 3 സ്റ്റേജ് പമ്പാണ്, അപ്പൊ ടോട്ടൽ ഹെഡ് എന്ന് പറയുന്നത് 3 × HM വരും. ഓക്കെ, ഇതിന്റെ അത് കാണിച്ചിട്ടുണ്ട് ടോട്ടൽ ഹെഡ് ജനറേറ്റ് ബൈ ദ പമ്പ് ഈക്വൽ ടു N × HM എന്ന് പറഞ്ഞാൽ 3. അപ്പോൾ നമുക്ക് 107.94 മീറ്റർ കിട്ടി ടോട്ടൽ ഹെഡ് എന്ന് പറയുന്നത്. ഇനി അടുത്ത് നമ്മൾ കാണുന്നത് പറഞ്ഞാൽ അവർ പവർ ഔട്ട്പുട്ട് ഓഫ് ദ പമ്പ്, പമ്പിന്റെ പവർ ഔട്ട്പുട്ട്, വാട്ടർ പവർ. ഓക്കെ, പവർ ഔട്ട്പുട്ട് ഓഫ് ദ പമ്പ്, അതിന് ഇക്വേഷൻ വരുന്നത് എന്താണ്, വെയിറ്റ് ഓഫ് വാട്ടർ ലിഫ്റ്റഡ് ഇൻറ്റു ടോട്ടൽ ഹെഡ് ഡിവൈഡ് ബൈ 1000. നമ്മൾ പഠിച്ചിട്ടുണ്ടാവും W×H/1000 എന്ന് പറഞ്ഞിട്ട് ഇക്വേഷൻ പഠിച്ചിട്ടുണ്ടാവും, അതാണ് നമുക്ക് കാണിച്ചേക്കുന്നത്. ഡബ്ല്യു എന്ന് പറഞ്ഞാൽ വെയിറ്റ് ഓഫ് വാട്ടർ ലിഫ്റ്റഡ്, അതിന്റെ ഇക്വേഷൻ എന്താണ്, റോജി ക്യൂ × ടോട്ടൽ ഹെഡ് ഡിവൈഡ് ബൈ 1000. ഓക്കെ, അപ്പോൾ റോയും ജിയും ഒക്കെ നമുക്കറിയാം, ക്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നിട്ടുണ്ട് 105, ഈ ടോട്ടൽ ഹെഡ് കാൽക്കുലേറ്റ് ചെയ്ത് ഡിവൈഡ് ബൈ 1000. അപ്പോൾ നമുക്ക് 52.94 കിലോവാട്ട് കിട്ടി, അതിന്റെ പവർ ഔട്ട്പുട്ട് ഓഫ് ദ പമ്പ് എന്ന് പറയുന്നത്. അടുത്ത് നമുക്ക് വേണമെങ്കിൽ ഓവർ എഫിഷ്യൻസി നമുക്ക് തന്നിട്ടുണ്ട്, 80% ഓവർ എഫിഷ്യൻസി നമുക്ക് പവറിന്റെ അകത്ത് തന്നിട്ടുണ്ട്. ഓവർ എഫിഷ്യൻസി ഇക്വേഷൻ പറയുന്നതാണ് പവർ ഔട്ട്പുട്ട് ഓഫ് ദ പമ്പ് ഡിവൈഡ് ബൈ പവർ ഇൻപുട്ട് ടു ദ പമ്പ്. പവർ ഇൻപുട്ട് ടു ദ പമ്പ് എന്ന് പറഞ്ഞാൽ ഷാഫ്റ്റ് പവർ ആണ്. പവർ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ കാൽക്കുലേറ്റ് ചെയ്ത്, നമുക്ക് എവിടെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, വാട്ടർ പവർ എന്ന് പറയുന്നത് 52.94 കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ അകത്ത് നമുക്ക് ഷാഫ്റ്റ് പവർ കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് എത്ര വരുന്നത്, 66.175 കിലോവാട്ട് എന്ന് കിട്ടും. ഓക്കെ, ഇതേപോലെ സിമിലർ ആയിട്ടുള്ള പ്രോബ്ലംസ് നിങ്ങൾ ചെയ്ത് നോക്കുക. ഞാൻ ഇതിന്റെ മെറ്റീരിയൽ നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ട്, അതേപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലത്തെ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കി നോക്കുക. ഓക്കെ, താങ്ക് യു.